വർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സീതേയുരിമേ ലോക ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യ മുപാഹന്യാമിമ പ്രജാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്രരൂപത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സക്ത കർമ്മണ്യ വിദ്വംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്യാസ്തദാ സക്താ ചികീർഷുർലോക സംഗ്രഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതുപോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്കു നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ബുദ്ധിഭേദം ജനയേത ജ്ഞാനം കർമ്മ സംഗിനാം ജോഷായേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തി ഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാരാ വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്വവിത്തു മഹാബാഹോ ഗുണകർമാണ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സജ്ജതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിവരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതിർഗുണസമ്മൂഢഃ സജന്തേ ഗുണകർമ്മസു താന കൃഷ്ണ വിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അവിജ്ഞന്മാർ വിശുദ്ധരാക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മയി സർവാണി കർമാണി സന്യസ്സാധ്യാത്മചേതസാ നിരാശീർനിർമമോ ഭൂത്വാ യുധ്യസ്യ വിഗതജ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേ മേ മദമിദം നിത്യ മനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേ അഭികർമ്മഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേതേ അഭിസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസഃ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സദൃശ്യം ചേഷ്ടതേ സ്വാസ്യഃ പ്രകൃതിർജ്ഞാനവാനഭി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ടെന്തു പ്രയോജനം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയേന്ദ്രിയാസ്യാർത്ഥേ രാഗദ്വേഷ വ്യവസ്ഥിതൗ തയോർനവശമാഗച്ഛേത് തൗ ഹൃസ്യ പരിപന്തിനോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അനീതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച അത കേനോ പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാ നിയോജിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതരാകുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണിങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധൂമേന മ്രിയതേ വന്യർ യഥാദർശോ മലേന ച യഥോ ലപ്തോ നവൃതോ ഗർഭസ്തഥാ തേന ധാമുർ യഥോ ലപ്തോ നവൃത ഗർഭസ് തഥാ തേനാദമാവൃതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുക തീയിന് എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശ്രയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവൃതം ജ്ഞാനമേധേന ജ്ഞാനിനോ നിത്യവൈരിണാം കാമരൂപേണ കൗന്ദേയ ദുഷ്പുരേണാലേന ച. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണി മനോബുദ്ധിർ സാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാത്വമിന്ദ്രിയാണോ നിയമ്യ പരദർശഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണി പരാണ്യഃ ഇന്ദ്രിയോപ്യപരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേ പരസ്തു സഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏവം ബുദ്ധേ പരം ഭൂത്വാ സംസ്ഥഭ്യാത്മനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മബുദ്ധിയും, അതായത് കൃഷ്ണാബോധം, ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ കർമ്മയോഗോ നാമ തൃതീയോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം അഥവാ കൃഷ്ണാവബോധത്തിൽ നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കൽ എന്ന 3-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ, ഹരേ ഹരേ, ഹരേ ഹരേ രാമ രാമ, രാമ രാമ രാമ, രാമ ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ, രാമ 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 രാമ, ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണ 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 കൃഷ്ണ, ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ രാമ രാമ, ഹരേ രാമ രാമ, രാമ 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 രാമ, ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. സർവം ഹരേ കൃഷ്ണ കൃഷ്ണാർപ്പണമസ്തു. മാതാജി. ഹരേ മിനി കൃഷ്ണ മാതാജി. മാതാജി, മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലാൻ ഹരേ കൃഷ്ണ നേരണ്ടോ മാതാജി. രേണുമാതാജി? ഹരേ കൃഷ്ണ മിനി മാതാജി. ചൊല്ലാൻ നേരണ്ടോ? ആ സമയായില്ലേ? ഇല്ലില്ല, ഒരു ചൊല്ലിക്കോളൂ മിനിറ്റ് മാതാജി. ഉള്ളൂ ഇന്ന് മിനി മാതാജി കീർത്തനം ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ ചൊല്ലുന്നേ. കൃഷ്ണ. മിനി മാതാജിയാണോ? ചൊല്ലിക്കോളൂ. ആ ചൊല്ലു മാതാജി. ശരണാഗതന്മാരിൽ കാരുണ്യം ചൊരിയുന്ന ഗുരുവായൂരോമന കണ്ണ, പരിഭവം തോന്നുകയില്ലെങ്കിൽ നിന്നോടു പറയട്ടെ ഞാനെന്റെ മോഹം, പറയട്ടെ ഞാനെന്റെ മോഹം. ശരണാഗതന്മാരിൽ കാരുണ്യം ചൊരിയുന്ന ഗുരുവായൂരോമന കണ്ണ, പരിഭവം തോന്നുകയില്ലെങ്കിൽ നിന്നോടു പറയട്ടെ ഞാനെന്റെ മോഹം, പറയട്ടെ ഞാനെന്റെ മോഹം. നാരായണ ഹരേ നാരായണ ഹരേ, നാരായണ ഹരേ നാരായണ, നാരായണ ഹരേ നാരായണ ഹരേ, നാരായണ ഹരേ നാരായണ. ഇന്നലെ എന്ന പോൽ എന്നും എനിക്കു നിൻ നിർമാല്യം കൈ തൊഴാൻ മോഹം,
ഇന്നലെ എന്ന പോൽ എന്നും എനിക്കു നിൻ നിർമാല്യം കൈ തൊഴാൻ മോഹം. തിരുമയിലാടുന്ന തിരുവാകചാർത്തിന്റെ തീർത്ഥം നുകരുവാൻ മോഹം. തിരുമയിലാടുന്ന തിരുവാകചാർത്തിന്റെ തീർത്ഥം നുകരുവാൻ മോഹം. തീർത്ഥം നുകരുവാൻ മോഹം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. പീലി കിരീടവും കുണ്ടലവും മണി കാലികളും ചാർത്തിടാതെ. പീലി കിരീടവും കുണ്ടലവും മണി താലികളും ചാർത്തിടാതെ. ചേലിൽ ചിലമ്പുന്ന കിങ്ങിണിയല്ലാതെ പീതാംബരവുമുടുക്കാതെ. ചേലിൽ ചിലമ്പുന്ന കിങ്ങിണിയല്ലാതെ പീതാംബരവുമുടുക്കാതെ. തീരെ അലങ്കാരം ഇല്ലാതൊരു പട്ടുകോണകം പോലുമില്ലാതെ. തീരെ അലങ്കാരം ഇല്ലാതൊരു പട്ടുകോണകം പോലുമില്ലാതെ. അമ്പാടിക്കണ്ണാ നീ നാണിച്ചു നിൽക്കുന്ന നിൽപ്പൊന്നു കാണാനും മോഹം. അമ്പാടിക്കണ്ണാ നീ നാണിച്ചു നിൽക്കുന്ന നിൽപ്പൊന്നു കാണാനും മോഹം. നിൽപ്പൊന്നു കാണാനും മോഹം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി, നന്നായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. നന്നായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ ധന്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വീറ്റ് ആയിരുന്നു കീർത്തനം. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാർജന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जयो श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि भक्तवृन्द. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे.
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Mukam karoti vachalam pankham langayate girim jatrapadamaham mande paramananda madhavam. Om Shri Krishna Paramatmane Namaः. Krishna Paramatmane Namaः. Krishna Paramatmane Namaः. Om Vishnu Padaya Krishna Pristhaya Bhutale Srimate Bhakti Vedanta Swami Iti Namine. Namaste Saraswati Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhakta Vrinda. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. Hare Krishna, everyone. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Okay, start ചെയ്യാം നമുക്ക്. ഇന്ന് അധ്യായം 3 കർമ്മയോഗം. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു ഫാസ്റ്റ് റീക്യാപ്പ്. നമ്മൾ ആദ്യത്തെ ലെസണിൽ നമ്മൾ കണ്ടു എത്ര ശ്ലോകങ്ങളുണ്ട് ഭഗവത്ഗീതയില്. 700 ശ്ലോകങ്ങളുണ്ട്. എത്ര ലെസൺസ് ഉണ്ട്? 18 ലെസൺസ് ഉണ്ട് ഭഗവത്ഗീതയില്. ഓരോ ലെസണിലും നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുക? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം. ഈ 5 കാര്യങ്ങളാണ് നമ്മൾ ഇനി മുൻപിൽ ഡിസ്കസ് ചെയ്യുക. ഓരോ ലെസൺസിലായിട്ട് ഓരോന്നിലും 1-2 സബ്ജക്ട്സ് ഉണ്ടാവും. ഇന്ന് നമ്മൾ കർമ്മയോഗമാണ്. ഫസ്റ്റ് 6 ലെസൺസ് കർമ്മയോഗം എന്ന് പറഞ്ഞ ടൈറ്റിലാണുള്ളത്. സെക്കൻഡ് ആയിട്ടുള്ള നെക്സ്റ്റ് 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം. അതിൽ തന്നെ ഇന്ന് കർമ്മയോഗം എന്ന് പറയുന്നത്, യോഗം എന്നുള്ള വേർഡിന്റെ മീനിങ് എന്താണ്? യോഗം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത്, ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നത്, ലിങ്ക് ടു ഗോഡ് അല്ലെങ്കിൽ കണക്ഷൻ ടു ഗോഡ് എന്നുള്ളതാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. പിന്നെ നമ്മള് നെക്സ്റ്റ് സെക്കൻഡ് ലെസണിൽ അർജുനന്റെ വിഷാദം കണ്ടിട്ട് ഭഗവാൻ അർജുനനെ
അഡ്വൈസ് തുടങ്ങുകയാണ് സെക്കൻഡ് ലെസണിൽ നമ്മൾ കണ്ടത്. ആദ്യം എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ആത്മാവിനെ പറ്റിയാണ് ആദ്യം തന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അർജുനൻ എപ്പോഴും എല്ലാവരെയും കൊല്ലുന്ന കാര്യം പറഞ്ഞിട്ടാണ് വിഷമിച്ചു കൊണ്ടിരുന്നത്. എല്ലാവരും മരിച്ചു പോകുമല്ലോ, എല്ലാ ഗുരുജനങ്ങളെയും റിലേറ്റീവ്സിനെയും എല്ലാം കൊല്ലണമല്ലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു. പാപം വരുമോ എന്ന് പേടിയുണ്ടായിരുന്നു. കുടുംബ പാരമ്പര്യം ഇല്ലാതാകും. ഇതിനൊക്കെ ഓരോന്നോരോന്നായിട്ടാണ് ഭഗവാൻ ആൻസർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഭഗവാൻ പറഞ്ഞത് ആത്മാവിന്റെ പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ്. ആത്മാവിനെ ആ ഒരു ആയുധം കൊണ്ടൊന്നും നമുക്ക് മുറിക്കാൻ പറ്റില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല, കാറ്റുകൊണ്ട് ഉണക്കാൻ പറ്റില്ല. ഇത് പിന്നെ അജനാണ്, ജന്മമില്ലാത്തവനാണ്. ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ ഒരു അംശമാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് സച്ചിദാനന്ദ ഗുണങ്ങളാണ് അതിനുള്ളത്. എല്ലാ ഗുണങ്ങളും ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ചെറിയ അളവിൽ നമ്മളെ ഓരോരുത്തരിലും കുടികൊള്ളുന്നു. എന്നിട്ട് ഭഗവാൻ തന്നെ പറയുന്നു, ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് നമ്മളുടെ ആത്മാവിനെ കൂട്ടായിട്ട് ഹൃദയത്തിനുള്ളിൽ തന്നെ ഹൃദയാകാശം എന്ന് പറയും, അല്ലെങ്കിൽ ഹൃദയ മന്ദിരം എന്ന് പറയും. അതിനുള്ളിൽ നമ്മള് ആത്മാവിന്റെ കൂടെ തന്നെ പരമാത്മാവുമുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല, ഭഗവാനും നമ്മളുടെ കൂടെയുണ്ട്. പിന്നെ നമ്മള് ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? സ്ഥിതപ്രജ്ഞൻ ആരാണ് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്? ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവണമെങ്കിൽ നമ്മള് സെൻസസ് നമ്മൾ കൺട്രോൾ ചെയ്തിരിക്കണം. അപ്പം സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാൾക്ക് അവനവന്റെ സെൻസസ് എങ്ങനെയാണോ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, ആ ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുനി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, എല്ലാ സെൻസസും ആർക്കാണോ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് അവനെന്റെ പ്രസാദം ഉണ്ടാകും എന്ന് പറയുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്ന് പറയുന്നു. അവരവരുടെ സെൻസസ് കൺട്രോൾ ചെയ്യുക, അത്യാർത്തി അതുപോലെയുള്ള ആസക്തി അതൊക്കെ കൺട്രോൾ ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ പ്രസാദത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് അവനവന്റെ സെൻസസ് കൺട്രോൾ ചെയ്യുക. അതെങ്ങനെയാണ് സെൻസസ് കൺട്രോൾ ചെയ്യുക, എന്നിട്ട് ഭഗവാനുമായിട്ട് നമ്മളുടെ കർമ്മം എങ്ങനെയാണ് ലിങ്ക് ചെയ്യിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. കർമ്മത്തെ പറ്റിയാണ് ഇന്നുള്ള ലെസൺ പറയുന്നത്. സെക്കൻഡ് ലെസണിൽ ഇത്രയൊക്കെയായിരുന്നു. നമ്മൾ എങ്ങനെയാണ് സെൻസസ് കൺട്രോൾ ചെയ്യുന്ന ആൾ ആരാണ്, സെൻസസ് കൺട്രോൾ ചെയ്യുന്ന ആളെയാണ് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുക, ഇതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ ആദ്യം തന്നെ നഴ്സറി സ്കൂളിൽ പോകുന്ന കുട്ടികളെ പോലെ തന്നെ ആദ്യം ബ്രഹ്മൻ എന്ന് പറഞ്ഞ ഗോഡ് റിയലൈസേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ബ്രഹ്മൻ റിയലൈസേഷൻ. സെക്കൻഡ് സ്റ്റെപ്പ് പരമാത്മ എന്ന് പറയുന്നു. തേർഡ് സ്റ്റെപ്പ് ഭഗവാൻ റിയലൈസേഷൻ എന്ന് പറയുന്നു. ആദ്യത്തെ ബ്രഹ്മൻ എന്ന് പറയുന്നത് സൺ, സൂര്യന്റെ ലൈറ്റ് എന്ന് പറയുന്നതാണ് ബ്രഹ്മൻ റിയലൈസേഷൻ. നമ്മൾ ജസ്റ്റ് ഒരു ജ്യോതി ആയിട്ട് നമ്മൾ ബ്രഹ്മ ജ്യോതി എന്ന് പറയും, ബ്രഹ്മൻ എഫൾജൻസ് എന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ലെവലില് ഭഗവാനെ മനസ്സിലാക്കുക, ഒരു വെളിച്ചമായിട്ട്. കുറച്ചുകൂടി അടുത്തേക്ക് പോകുമ്പോൾ ക്ഷീരോദകശായി വിഷ്ണു എല്ലാവരിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ക്ഷീരോദകശായി വിഷ്ണുവാണ് ഓരോരുത്തരിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. 3 അവതരണമാണ് നമുക്ക് ഭഗവാൻ വിഷ്ണു എന്നുള്ളത്. ഒന്ന് ക്ഷീരോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തത് കാരണോദകശായി വിഷ്ണു. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നെക്സ്റ്റ് ലെസൺസിൽ പഠിക്കും. അപ്പൊ ഇന്ന് നമ്മൾ ജസ്റ്റ് ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മളിൽ ഓരോരുത്തരിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം എന്നുണ്ടെങ്കിലും ആരുണ്ട് നമ്മൾക്ക് കൂട്ടായിട്ട്? സാക്ഷിയായിട്ട് ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഭഗവാനെ ഋഷികേശ എന്നതുകൊണ്ടാണ് അർജുനൻ വിളിക്കുന്നത്. എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആള്, സെൻസസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഋഷികേശ എന്നുള്ളതിന്റെ മീനിങ്. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരിലും കൂടിക്കൊണ്ട് നമ്മൾക്ക് ആ ശക്തി തരുന്നത് ഭഗവാൻ പരമാത്മാവാണ്. മൂന്നാമത്തെ റിയലൈസേഷൻ ആണ് ഭഗവാൻ എന്ന് പറയുന്നത്. ശ്യാമസുന്ദരനായ കൃഷ്ണനാണ് നമുക്ക് ഭഗവാൻ എന്ന് പറയുന്നത്. പരാശര മുനിയാണ് ഭഗവാൻ എന്നുള്ളതിന് ഡെഫിനേഷൻ കൊടുത്തിരിക്കുന്നത്. സൗന്ദര്യം ആർക്കാണോ ഏറ്റവും കൂടുതലുള്ളത്, ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ആർക്കാണോ, ഏറ്റവും കൂടുതൽ സമ്പത്ത് ആർക്കാണ്, ഏറ്റവും കൂടുതൽ നോളജ് ആർക്കാണ്, ഏറ്റവും കൂടുതൽ റിനൗൺസിയേഷൻ ആർക്കാണ്, ഏറ്റവും കൂടുതൽ ഫെയിം എന്ന് പറയുന്നത്, കീർത്തി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആർക്കുള്ളതാണ്, ആ ആളെയാണ് നമ്മള് ഭഗവാൻ എന്ന് പറയുക. കൃഷ്ണനാണ് നമുക്ക് ഏറ്റവും മുകളിൽ, വൈകുണ്ഠത്തിന് മുകളിലാണ് ഗോലോകധാമം സ്ഥിതി ചെയ്യുന്നത്. ധാമത്തിലാണ് ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയോടുകൂടി നിത്യവാസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് ഗോലോകവാസമാണ്. ഭഗവാന്റെ കാൽക്കൽ തൃപ്പാദങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ ഓരോ ആത്മാവിന്റെയും ബ്യൂട്ടി എന്ന് പറയുന്നതും ആഗ്രഹം എന്ന് പറയുന്നതും നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാവരിലും ഭക്തിയുടെ ബീജം നമ്മളുടെ ഓരോരുത്തരിലും കുടികൊള്ളുന്നുണ്ട്.
അത് നമ്മള് ഒരു ആധ്യാത്മിക ഗുരുവിന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മള് വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. അതാണ് നമ്മൾ ഈ ലൈഫ് കൊണ്ട് നമ്മൾ നമ്മുടെ ഹ്യൂമൻ ബോഡി കൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ എന്താണ് കർമ്മം ചെയ്യേണ്ടത്, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക എന്നുള്ളതാണ് കർമ്മയോഗത്തിന്റെ ലിങ്ക് ടു ഗോഡ് അല്ലെങ്കിൽ കണക്ഷൻ ടു ഗോഡ്. എന്താണ് നമ്മളുടെ കർമ്മത്തെ ഭഗവാനുമായിട്ട് എങ്ങനെ നമ്മൾക്ക് കണക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. പിന്നെ 3 ലെസൺസ് ആയി, 3ാമത്തെ ലെസൺ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് ലെസണില് ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. സെക്കൻഡ് ലെസണിൽ നമ്മൾ ആത്മാവിന്റെ പ്രോപ്പർട്ടീസും സ്ഥിതപ്രജ്ഞൻ ആരാണ് എന്നുള്ളത്, മൈൻഡ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇന്ന് 3ാമത്തെ ലെസൺ ആണ് കർമ്മയോഗം എന്ന് പറയുന്ന ലെസൺ. ഓക്കെ, നമുക്ക് കർമ്മയോഗത്തിലേക്ക് കടക്കാം. അർജുനൻ ചോദിക്കുന്നു 3.1 പറയുന്നു, ധ്യായസി ചേത് കർമ്മണസേ മതാബുദ്ധിർ ജനാർദ്ദന സത്യം കർമ്മണി ഘോരീമാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന. ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ ഭഗവാനെ ജനാർദ്ദനൻ എന്ന് വിളിക്കുന്നത് പഞ്ചജനൻ എന്ന അസുരനെ കൊന്നിട്ട് അതാണ് പാഞ്ചജന്യം എന്ന് പറയുന്നത്. പഞ്ചജനൻ എന്ന അസുരന്റെ ഉള്ളിലുള്ള ആ എല്ലുകളെല്ലാം കൂട്ടിയുണ്ടാക്കിയതാണ് ഭഗവാന്റെ ശംഖം എന്ന് പറയുന്നത്, പാഞ്ചജന്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് പഞ്ചജനൻ എന്ന അസുരനെ കൊന്നത് കൊണ്ടാണ് ഭഗവാന് ജനാർദ്ദന എന്ന് പറയുന്നത്. കേശവ എന്ന് പറയുന്നത് കേശി, കുതിരയുടെ രൂപത്തിൽ വന്ന കേശിയെ കൊന്നതുകൊണ്ടാണ് കേശവ എന്ന് വിളിക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് അർജുനൻ വിളിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അർജുനന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം കേശിയെ നിഗ്രഹിച്ചതുപോലെ തന്നെ, പഞ്ചജനെ നിഗ്രഹിച്ചതുപോലെ തന്നെ എന്റെ ഉള്ളിലുള്ള ഡൗട്ട്സിനെയും നിഗ്രഹിക്കൂ എന്നതിന് വേണ്ടിയിട്ടാണ്. ഓരോ പേരുകൾ ഇതിൽ വിളിക്കുമ്പോഴും അതിന്റെ പുറകിലൊരു ഇതുണ്ടാവും, തീം ഉണ്ടാവും. അർജുനൻ വിളിക്കുന്ന ഓരോ പേരുകളിലും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇപ്പൊ ഭഗവാൻ ഇന്നലെ പറഞ്ഞു, എഴുന്നേക്കൂ അർജുന, യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു. യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി നിന്റെ ഡ്യൂട്ടി ആയതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനേക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ 72 ശ്ലോകങ്ങളില്. അപ്പൊ ബുദ്ധിയാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നത്. ബുദ്ധിയെ കൺട്രോൾ ഇന്ദ്രിയങ്ങളെ ബുദ്ധി കൊണ്ട് കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞത് കൊണ്ടാണ് അർജുനൻ ഇത് ചോദിക്കുന്നത്. അങ്ങ് എന്തിനാണ് ക്രൂരമായ യുദ്ധത്തിനെ പ്രേരിപ്പിക്കുന്നത്? അപ്പോൾ നമ്മളെ ബുദ്ധി കൊണ്ട് നമ്മളെ കൺട്രോൾ അല്ലേ ചെയ്യേണ്ടത് എന്നുള്ളതാണ് അർജുനന്റെ ക്വസ്റ്റ്യൻ 3.1 പറയുന്നത്. ഓക്കെ, ജായസി ചേത് കർമ്മണസേ മതാബുദ്ധിർ ജനാർദ്ദന സത്യം കർമ്മണി ഘോരീമാം. എന്തിനാണ് ഈ ഘോരമായ യുദ്ധത്തിന് എന്നെ നിയോജയസി, എന്തിനാണ് എന്നെ ഇതിന് പ്രേരിപ്പിക്കുന്നത് കേശവ എന്ന് വിളിക്കുന്നു. ഓക്കെ, 4.2 പറയുന്നു. നെക്സ്റ്റ് അർജുനൻ തന്നെയാണ് പറയുന്നത്, വ്യാമിശ്രേണേവ വാക്യേന. 2 തരത്തിലുള്ള മീനിങ് വരുന്ന വാക്യങ്ങൾ കൊണ്ട് എന്തിനാണ് കൃഷ്ണ എന്റെ ബുദ്ധിയെ മോഹിപ്പിക്കുന്നത്? വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹയസീവമേ തദേകം പദനിശ്ചിത്യ. ഇതിൽ നിന്ന് ഒരെണ്ണം, തത് ഏകം ഒന്ന് പറയൂ, വധ പറയൂ, നിശ്ചിത്യ ഒന്ന് ഫിക്സ് ചെയ്ത് പറയൂ, കൃഷ്ണായേന ശ്രേയോഹമാപ്നുയാം, എനിക്ക് ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. ഒന്നുകിൽ ബുദ്ധിയാണ് ശ്രേഷ്ഠം എന്ന് പറയുക, ഞാൻ യുദ്ധം ഉപേക്ഷിച്ച് ഞാൻ പോകുന്നു. അതല്ലെങ്കിൽ കർമ്മമാണെങ്കിൽ അതെങ്ങനെയാന്ന് പറഞ്ഞു തരൂ എന്ന് പറയുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇനി കർമ്മത്തെ കുറിച്ച് പറയാൻ പോകുന്നത്. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു, മോഹിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്ത് പറഞ്ഞു തരൂ. ഇത് ചോദിച്ചുകൊണ്ടാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്. 3.4 പറയുന്നു, കർമ്മനാമലാരംഭം പുരുഷോസ്നുതേ നചസന്യ സനാദേവ സിദ്ധിം സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. നമ്മളൊക്കെ ഫാമിലി ഉണ്ട്, അതിന്റെ ഡ്യൂട്ടീസ് ഒന്നും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെ ആരും സന്യാസം എന്ന് പറയില്ല. മാത്രമല്ല സ്വന്തം കർമ്മഫലങ്ങളിൽ നിന്ന് ഒരാൾക്ക് മുക്തിയുമില്ല. ഇങ്ങനെ സ്വന്തം ഡ്യൂട്ടി ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ്, ഗൃഹസ്ഥാശ്രമത്തിന് ശേഷമാണ് നമുക്ക് വാനപ്രസ്ഥവും സന്യാസവും പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമുക്കുള്ള ഡ്യൂട്ടിയിൽ നിന്ന് ഒളിച്ചോട്ടം എന്ന് പറയുന്നതല്ല സന്യാസം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സന്യാസം കൊണ്ട് മാത്രം അവர்கள் പൂർണ്ണത നേടുകയുമില്ല. അവരവരുടെ ഡ്യൂട്ടി എന്താണോ അവരവർക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടി അത് നന്നായിട്ട് ചെയ്ത് അതിനുശേഷം നമ്മള് സന്യാസം സ്വീകരിക്കുക എന്നുള്ളതാണ് പഴയ സിസ്റ്റം എന്ന് പറയുന്നത്. ഒരാളുടെ ഡ്യൂട്ടി വിട്ടിട്ട് ഒരാള് കഷായ വസ്ത്രം ധരിച്ച് ഹിമാലയത്തിലോ വേറെ എവിടെയെങ്കിലും പുതിയ സ്ഥലങ്ങളിലോ പോയി കഴിഞ്ഞാൽ നമ്മള് കർമ്മഫലങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നില്ല. എന്തൊക്കെയാണ് കർമ്മത്തിന്റെ ഡിവിഷൻസ്? ആദ്യം നമ്മളുടെ സ്വന്തം കർമ്മം എന്ന് പറയുന്നത് നമ്മളുടെ ഡ്യൂട്ടീസ്.
വീട്ടിലുള്ള ഡ്യൂട്ടീസ്, നമ്മുടെ അച്ഛനമ്മമാരോടുള്ളത്, മക്കളോടുള്ളത്, അല്ലെങ്കിൽ ഗ്രാമദേവത, ഇഷ്ടദേവത, കുലദേവത, സർപ്പദേവത, എല്ലാവരോടും, പക്ഷി മൃഗാദികളോട് എല്ലാവരോടുമുള്ള ഡ്യൂട്ടീസ് ആണ് കർമ്മം എന്നുള്ള ഇത് ഡെഫിനേഷനിൽ വരുന്നത്. അത് തന്നെ നിഷ്കാമവുമുണ്ട്, സകാമവുമുണ്ട്. നിഷ്കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് തന്നിരിക്കുന്ന ഡ്യൂട്ടി ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നു, അതേസമയം ഫലങ്ങളൊക്കെ ഭഗവാന്റെ ഇഷ്ടപ്രകാരം ഭഗവാനിലെല്ലാം സമർപ്പിക്കുന്നു എന്ന് പറയുന്നതാണ് നിഷ്കാമകർമ്മം. സകാമകർമ്മം എന്താണ്? സകാമകർമ്മം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നു, എൻ്റെ അച്ഛനമ്മമാരെ ഞാൻ ഇത്രയൊക്കെ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഞാൻ അവരെയും നോക്കണം, അതല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ എന്നെ നന്നായിട്ട് നോക്കണം, അതല്ലെങ്കിൽ ഞാൻ ഇത്ര ജോലി ചെയ്യണം, എനിക്ക് ഇത്രയും പ്രതിഫലം കിട്ടണം എന്നൊക്കെ ഇത്ര പൊസിഷൻ വരണം. ഇതൊക്കെയാണ് സകാമകർമ്മം എന്ന് പറയുന്നത്. നിഷ്കാമകർമ്മമാണെങ്കിൽ അത്രത്തോളം പാപഫലങ്ങൾ ഉണ്ടാവില്ല. അതേസമയം സകാമഫലങ്ങൾ നമ്മളെ ബന്ധിപ്പിച്ച് മെറ്റീരിയൽ വേൾഡിൽ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും ജീവിക്കും, തുടർന്ന് പിന്നെയും പിന്നെയും ജനിക്കും. എന്നിട്ട് രണ്ടാമത്തത് വികർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്താണ്? നമ്മൾ ചെയ്യരുതാത്ത കർമ്മമാണ് വികർമ്മം. കള്ളു കുടിക്കുക, അതല്ലെങ്കിൽ ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ ശാസ്ത്രവിധി അനുസരിച്ച് നമ്മൾ ചെയ്യരുതാത്തത് എന്തൊക്കെയാണോ അതാണ് വികർമ്മത്തിൽ പെടുക. എല്ലാ ബാഡ് ഹാബിറ്റ്സും വികർമ്മം എന്നുള്ള ടൈറ്റിൽ വരും. മൂന്നാമതുള്ളത് അകർമ്മം എന്ന് പറയുന്നതാണ്. അകർമ്മം എന്താണ്? നമ്മൾക്ക് അതില് ബന്ധിക്കപ്പെടില്ല നമ്മൾ അകർമ്മം ചെയ്യുന്നത് കൊണ്ട്. നമ്മൾക്ക് പുണ്യകർമ്മമാണെങ്കിൽ നമ്മൾ ബന്ധിക്കപ്പെടും, നമ്മൾ അതിനു വേണ്ടിയിട്ട് മാത്രം നമ്മൾ സ്വർഗലോകത്തേക്കോ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പോകും. അതിനുശേഷം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, പുണ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ നമ്മൾ പിന്നെയും മർത്യലോകത്തിലേക്ക് വരും. ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലോ, ദുഷ്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നരകത്തിലോ എവിടെയെങ്കിലും പതിക്കും. അതിനുശേഷം അവിടെ നിന്ന് തീരുമ്പോഴേക്കും നമ്മൾ പിന്നെയും മർത്യലോകത്തിലേക്ക് വരും. അകർമ്മം എന്ന് പറയുന്നത് നമ്മളുടെ ഉപാസനയാണ്. ഭക്തി സേവനം എന്ന് പറയുന്ന ഉപാസന, അതിന് നമ്മൾ ബന്ധിക്കപ്പെടില്ല. അതുകൊണ്ടാണ് അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. ടാലി ആവില്ല ഇത്, പക്ഷെ നമ്മൾ അകർമ്മമാണ് കൂട്ടി കൊണ്ടുവരേണ്ടത്. നമ്മുടെ ഉപാസന, ജപം, നമ്മുടെ ഭക്തിയുത സേവനം എന്താണോ ഭക്തി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ അച്ഛനമ്മമാർ എന്താണോ പറഞ്ഞു തന്നിട്ടുള്ളത്, വിളക്ക് കൊളുത്തുക, അമ്പലത്തിൽ പോവുക, പ്രസാദം വാങ്ങിക്കുക, കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭക്തിയിൽ പെടും. ഇതെല്ലാം അകർമ്മത്തിൽ പെടും. ഡെഫിനേഷൻസ് മനസ്സിലായോ? കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ഡേ ടു ഡേ ഡ്യൂട്ടീസ്, നിഷ്കാമം, സകാമം, പിന്നെ വികർമ്മം നമ്മൾ ചെയ്യരുതാത്തത്, അകർമ്മം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഉപാസന എന്ന് പറയുന്നത്. ഓക്കെ, അകർമ്മമാണ് നമ്മൾ കൂട്ടി കൊണ്ടുവരേണ്ടത്. ഇത്രയും ഡെഫിനിഷൻസ് മനസ്സിലായെങ്കിൽ നമുക്ക് ഇനി മുമ്പോട്ട് പോവാം. ഓക്കെ, 3.5 പറയുന്നു, യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മകൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം എന്ന് പറയുന്നത് വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. എന്ത് കർമ്മമാണെങ്കിലും അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നിസ്സാരമായിട്ടുള്ള നമ്മുടെ ഡേ ടു ഡേ ഡ്യൂട്ടീസ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ചെയ്യുന്നതിന് മുൻപും ചെയ്യുന്നതിന് ശേഷവും ഒക്കെ നമ്മൾ കൃഷ്ണാർപ്പണം ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അതെന്ത് സംഭവിക്കും? മനുഷ്യനെ ഭൗതിക ലോകത്തോടെ കൂടുതൽ ബന്ധിക്കുകയേ ഉള്ളൂ. യജ്ഞാർത്ഥ കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന, നമ്മളെ അത് ബന്ധിക്കും. തദർത്ഥം കർമ്മകൗന്ദേയ മുക്തസംഗ സമാചര. അതുകൊണ്ട് കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. ഭഗവാനാണ് ഇപ്പൊ അർജുനനോട് പറയുന്നത് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നത്. നിനക്കിഷ്ടമില്ലെങ്കിൽ കൂടി നീ അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്തും ബന്ധമുക്തനായിരിക്കാം. ആരെങ്കിലും കൊന്നു എന്ന് പറയുമ്പോ അതുകൊണ്ടുള്ള പാപം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഒരു ആത്മാവിനും അർജുനനെ കൊണ്ട് ഒരു ദ്രോഹവും വരുന്നില്ല. എല്ലാവർക്കും ഭഗവാന്റെ പ്രൊട്ടക്ഷനാണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നത്. ഭഗവാനെ എല്ലാവരും, കൗരവരാണ് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്തവർ. എന്തുകൊണ്ടാ? പാർത്ഥസാരഥി എന്ന് പറയുന്ന ആ രൂപത്തെ കാണുന്നത് ആരാണ്? കൗരവനാണ്. അർജുനൻ കാണുന്നത് എന്താ? അല്ലെങ്കിൽ അർജുനന്റെ പാണ്ഡവ സൈന്യം കാണുന്നത് എന്താ? കൃഷ്ണന്റെ ബാക്ക് സൈഡാണ്. പാർത്ഥസാരഥിയായിട്ടുള്ള രൂപത്തിലാണ് കൗരവ സൈന്യം മുഴുവനും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും അതില് മുക്തി കിട്ടിയിരിക്കുന്നത്. ഭഗവാൻ തന്നെ അവർക്ക് മോക്ഷമാണ് കൊടുത്തിരിക്കുന്നത് ഓരോരുത്തർക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിലാണ് നമ്മൾ ചെയ്യുന്ന കർമ്മം അനുഷ്ഠിക്കേണ്ടത്. അതല്ലെങ്കിൽ നമ്മൾ അതിന് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ജന്മം എടുത്തുകൊണ്ടിരിക്കും. ഓക്കെ, 3.13 പറയുന്നു, യജ്ഞശിഷ്ടാശന സന്ധോമുച്യന്തേ സർവകിൽ വിഷയ ഭുഞ്ചതേ തേത്വഖം പാപായേ പചൻ യാത്മകാരണാത്.
യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. നമ്മളിപ്പോ അമ്പലത്തിലൊക്കെ പോകുമ്പോഴേക്കും ഒരു ഡ്രോപ്പ് തീർത്ഥം അത് നമ്മളുടെ ആയുർരേഖയിലൂടെയാണ് നമ്മൾ ഇങ്ങനെയാണ് കുടിക്കുക എന്ന് പറയുന്നത്. പ്രസാദം കിട്ടിയാലും നമ്മൾ ഇങ്ങനെയാണ് സേവിക്കുക, ആയുർരേഖയാണ് അത്. ആ രേഖയിലൂടെ നമ്മൾ അത് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ ഉള്ളിലുള്ള കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആകുന്നു. ഓരോ സെല്ലും സ്റ്റിമുലേറ്റ് ആകുന്നു. ബ്രെയിനിലുള്ള നല്ല നല്ല പോസിറ്റീവ് ആയിട്ടുള്ള സെൽസ് എല്ലാം സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, പ്രസാദം സ്വീകരിക്കുക, തീർത്ഥം കുടിക്കുക എന്ന് പറയുന്നത്. നമ്മൾക്ക് തന്നെ വീട്ടിൽ അമ്പലത്തിൽ പോകാൻ സമയമില്ലാത്തവർക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ചെറിയ പാത്രത്തില് വെള്ളം വെക്കുക, പുതിയ പാത്രത്തില് വെള്ളം വെക്കുക, ഒരു തുളസിയില ഇടുക, 2-3 തുള്ളി കുടിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഭഗവാൻ പറയുന്നു എല്ലാ സാമഗ്രികളും, കുക്കിംഗ് ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും ഈ ഭൂമിയിലുള്ളത് എന്തും ഭഗവാന്റെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നമ്മള് കഴിക്കുന്നത് എന്തായാലും ഭഗവാന് നിവേദിച്ചതിന് ശേഷം മാത്രം കഴിക്കുക, ഭഗവാന് നിവേദിക്കാൻ പറ്റിയ ഐറ്റംസ് മാത്രം കഴിക്കുക എന്ന് പറയുന്നത്. സ്വയം ആസ്വദിക്കാൻ നമുക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മളുടെ തന്നെ പാപത്തെയാണ് ഭുജിക്കുന്നത്. എന്തുകൊണ്ടാ, നമ്മൾ താങ്ക്ഫുൾ അല്ല ഭഗവാനോട്. ഇതെല്ലാം എനിക്ക് ഭഗവാനാണ് തന്നത് എന്ന് പറഞ്ഞ് നമ്മൾ ഭഗവാനെ സമർപ്പിക്കാതെ നമ്മൾ മാത്രം കഴിക്കുമ്പോൾ പാപത്തെയാണ് ഭുജിക്കുന്നത്. അതുകൊണ്ടാണ് ആചാര്യന്മാര് പറയുന്നത് എന്തെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും, ഒരു പൂവാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഭഗവാന്റെ മുമ്പിൽ വെച്ചതിന് ശേഷം അത് കഷ്ണിച്ച് എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കുക. ചെയ്യാവുന്ന കാര്യങ്ങൾ, കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ഓണിയൻ, ഗാർലിക് അതുപോലെയുള്ളതൊന്നും ഇടാത്തതാണെങ്കിൽ നമ്മൾ ഭഗവാന് നേദിച്ചതിന് ശേഷം മാത്രം കഴിക്കുക എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ അത് നമ്മൾക്ക് പാപഫലമാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇസ്കോൺ ടെമ്പിൾസില് എല്ലാ ഐറ്റംസും വെക്കും, ഇതുപോലെ എല്ലാ ഐറ്റംസും നിവേദിക്കാൻ വെക്കും. അതിനുശേഷമാണ് അവര് കഴിക്കുക എന്ന് പറയുന്നത്. പ്രസാദം ഇങ്ങനെ നിവേദിക്കുന്നത് നമ്മൾക്ക് തിരിച്ചു കിട്ടുമ്പോൾ അതിനെ പ്രസാദം എന്ന് പറയും. അതിനുശേഷം നമ്മൾ അത് ഡിവൈഡ് ചെയ്ത് ഓരോരുത്തർക്കും കൊടുക്കുമ്പോൾ അതിനെ മഹാപ്രസാദം എന്ന് പറയും. ഏറ്റവും പവർ കൂടുതലുള്ളത് മഹാപ്രസാദത്തിനാണ്. ഒരു ദിവസം നാരദ മഹർഷി വൈകുണ്ഠത്തിലെത്തി. പ്രസാദത്തിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് അത് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറി പറയുന്നത്. വൈകുണ്ഠത്തിലെത്തിയ സമയത്ത് മഹാവിഷ്ണു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മഹാലക്ഷ്മി വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വളരെ ടേസ്റ്റിയാണ് ലഡു, വാ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ കഴിക്കുന്നു. ചോറാണെങ്കിലും കറിയാണെങ്കിലും തൈരും എല്ലാം സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് തന്നെ ഭഗവാൻ അത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നാരദ മഹർഷി കയറി വന്നത്. നാരദ മഹർഷി കയറി വന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, കുറച്ച് എനിക്ക് തരുമോ ഭഗവാനെ പ്രസാദം എന്ന് പറഞ്ഞു. ഞാൻ തരില്ല, ഇത് വളരെ ടേസ്റ്റി ആണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇത് വളരെ സൂപ്പർ ടേസ്റ്റ് ആണ്, ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പം മഹാലക്ഷ്മി എന്ന് പറഞ്ഞ എല്ലാവരുടെയും അമ്മയാണ്, കുട്ടികളുടെ ഫീലിങ്സ് അമ്മയ്ക്ക് മനസ്സിലാകും. അപ്പം മഹാലക്ഷ്മിയെ കണ്ണുകൊണ്ട് കാണിച്ചു നാരദര്, എനിക്ക് ഇത്തിരി വാങ്ങിച്ചു തരുമോ പ്രസാദം എന്ന് ചോദിച്ചു. മഹാലക്ഷ്മി എന്ത് ചെയ്തു, ഗരുഡനെ കണ്ണുകൊണ്ട് കണ്ണ് കാണിച്ചു, പുറകില് വന്ന് നിൽക്കാൻ പറഞ്ഞു. മഹാവിഷ്ണു ഗരുഡൻ പുറകില് വന്ന് നിന്ന സമയത്ത് മഹാവിഷ്ണു ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ സമയത്ത് മഹാലക്ഷ്മി കുറച്ചങ്ങോട്ട് എടുത്തിട്ട് നാരദർക്ക് ഇത് കൊടുത്തു. ഭഗവാന്റെ അടുത്ത് നിന്ന് കിട്ടിയതായതുകൊണ്ട് അത് പ്രസാദമായിട്ട് മാറി. അത് ആ പ്രസാദം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും നാരദർക്ക് എന്തുണ്ടായി, നല്ല എക്സ്റ്റസി ഉണ്ടായി, വല്ലാത്ത ഒരു ഉത്സാഹം, ആകപ്പാടെ ഒരു സന്തോഷം. എന്നിട്ട് നാരദർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. നാരദർ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഡാൻസ് ചെയ്ത് മാത്രമല്ല എല്ലായിടത്തും എല്ലാ ലോകങ്ങളിലും എവിടെയും പോകാൻ തുടങ്ങി. നാരദർക്ക് എവിടെയും എൻട്രി ഉണ്ട്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും ശിവൻ അവിടെ നിന്നിട്ട്, ശിവൻ കൈലാസത്തിൽ നിന്നിട്ട് കണ്ടു നാരദരെ. ഇതെന്താണ് നാരദരെ ഇത്ര ഡാൻസ് ചെയ്യുന്നത്, ഇത്ര എക്സ്റ്റസി എന്താണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് ഇത്തിരി പ്രസാദം കിട്ടി, എന്താന്ന് അറിഞ്ഞുകൂടാ, അത് കഴിച്ചതിന് ശേഷം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ശിവൻ പറഞ്ഞു, കുറച്ച് എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ വേറൊരാളുടെ കഴിച്ചതിന്റെ എച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തുമാത്രം ഒരു ഡേർട്ടി ആയിട്ടാ ഫീൽ ചെയ്യുക. അതേസമയം ശിവൻ ഹമ്പിളാണ് ശിവൻ എന്ന് പറയുന്നത്. അപ്പം ശിവൻ പറഞ്ഞു, ശിവനാണ് ഫസ്റ്റ് വൈഷ്ണവൻ എന്ന് പറയുന്നത്. വൈഷ്ണവ എന്ന് വിഷ്ണുവിന്റെ മഹാഭക്തനാണ്, ഫസ്റ്റ് ഭക്തനാണ് ശിവൻ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് കുറച്ച് തരുമോ എന്ന് ചോദിച്ചു. ഒക്കെ തീർന്നല്ലോ എന്ന് പറഞ്ഞു. എന്നാലും നാരദരുടെ കയ്യിൽ നോക്കിയപ്പോഴേക്കും ഒരു മോഴ്സൽ, ഒരു ചെറിയ മണി അരി ചോറ് കണ്ടു. അതെടുത്തിട്ട് ശിവൻ അത് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശിവനും അതേ ഫീലിംഗ് ആയി, എക്സ്റ്റസി ആയി. അപ്പം ശിവനും താണ്ഡവം തുടങ്ങി. ശിവൻ താണ്ഡവം തുടങ്ങിയ സമയത്ത് പാർവതി ദേവി അകത്ത് നിന്ന് വന്നു. ഇതെന്താ ഇവിടെ എന്ന് ചോദിച്ചിട്ട് വന്നിട്ട് പാർവതി ദേവി ചോദിച്ചപ്പോഴേക്കും നാരദര് പറഞ്ഞു,
ശിവനും പറഞ്ഞു പ്രസാദം കിട്ടിയതിന്റെ സന്തോഷാണ്. മഹാവിഷ്ണു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ കുറച്ച് പ്രസാദം കിട്ടിയതാണ് എന്ന് പറഞ്ഞു. നാരദരെ കൊണ്ടുവന്ന് തന്നു എന്ന് പറഞ്ഞു. അപ്പൊ പാർവതി ദേവി വേഗം എനിക്കും വേണമായിരുന്നു എന്ന് പറഞ്ഞപ്പോ നാരദരുടെ കയ്യിൽ ഇനി ബാക്കിയില്ല. പാർവതി ദേവി ധ്യാനിച്ചു, മെഡിറ്റേറ്റ് ചെയ്തു ഭഗവാനെ. ഭഗവാനോട് തന്നെ വന്നു അവിടെ കൈലാസത്തിൽ. എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പാർവതി ദേവി പറഞ്ഞു എനിക്ക് മാത്രമല്ല എന്റെ കുട്ടികൾക്കും വേണ്ടി എല്ലാവർക്കും പ്രസാദം വേണം ഭഗവാന്റെ എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികൾ എന്ന് പറഞ്ഞ സുബ്രഹ്മണ്യനും ഗണപതിയാണോ എന്ന് ചോദിച്ചു. മഹാവിഷ്ണു അല്ല, ഈ സർവ്വ ചരാചരങ്ങളും എന്റെ കുട്ടികളാണ് എന്ന് പാർവതി ദേവി പറഞ്ഞു. അപ്പൊ മഹാവിഷ്ണു പറഞ്ഞു ഷുവറായിട്ടും കലിയുഗത്തില് ഞാൻ വരുന്നുണ്ട്. പുരുഷോത്തമ ക്ഷേത്രത്തില്, പുരി ക്ഷേത്രത്തില് ജഗന്നാഥ മൂർത്തിയായിട്ട് ഞാൻ അവിടെ വരുന്നുണ്ട്. ജഗന്നാഥ സ്വാമിയായിട്ട്, ലോർഡ് ഓഫ് ദ യൂണിവേഴ്സ് ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ആ സമയത്ത് ധാരാളം പ്രസാദം അവിടെ ഉണ്ടാക്കും. ആ പ്രസാദത്തിന്റെ ഒരു തരി ഭുജിച്ചാൽ പോലും എല്ലാവർക്കും മോക്ഷമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. എന്റെ മുൻപിൽ തന്നെ ദേവി പാർവതി വിമലാദേവി എന്നുള്ള പേരിൽ അവിടെ ഉണ്ടാവണം. എന്നിട്ട് ഞാൻ കഴിക്കുന്ന ഫുഡെല്ലാം പാർവതി ദേവിയാണ് ആശീർവദിച്ചതിന് ശേഷം ബാക്കിയുള്ള ഭക്തജനങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോഴും പുരി ക്ഷേത്രത്തില് നടത്തുന്നത്. ഛപ്പൻ ഭോഗ്, അവിടെ എത്ര ലക്ഷം ആൾക്കാർ വന്നാലും അവിടെ കുറവ് വരില്ല പ്രസാദത്തിന്. എല്ലാവർക്കും പ്രസാദം തുല്യമായിട്ട് അവിടെ കിട്ടും. ഏത് നേരത്ത് പോയാലും പ്രസാദം കിട്ടും. അതാണ് പ്രസാദത്തിന്റെ മഹിമ എന്ന് പറയുന്നത്. ലോർഡ് ഓഫ് ദ യൂണിവേഴ്സ് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അവിടെ പ്രസാദം റെഡിയാക്കിയിട്ടാണ് വിളിക്കുന്നത്. ആയുസ്സിൽ ഒരു തവണയെങ്കിലും നമ്മള് പുരിക്ഷേത്രത്തിൽ പോയിട്ട് പ്രസാദം കഴിക്കുക. മൂക്കുമുട്ടെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ മുക്തിയാണ് ഫലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മള് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മള് നമ്മളുടെ തന്നെ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് അത്, എങ്ങനെയാണ് നമ്മൾക്ക് ഫുഡ് എന്ന് പറയുന്നത്, ധാന്യം എങ്ങനെയാണ് കിട്ടുന്നത്? 3.14 പറയുന്നു അന്നാദ് ഭവന്തി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളും അന്നം കൊണ്ട് അല്ലെങ്കിൽ ധാന്യം കൊണ്ടാണ് ജീവിക്കുന്നത്. വൃക്ഷങ്ങളാണെങ്കിൽ കൂടി അതിന് വെള്ളം ആവശ്യമാണ്, പോഷകം ആവശ്യമാണ്, എല്ലാവർക്കും ധാന്യം വേണം. പർജന്യാതന്ന സംഭവ, മഴ കൊണ്ടാണ് അന്നം ഉണ്ടാകുന്നത്. പർജന്യം, മഴ എന്ന് പറയുന്നത് ദേവേന്ദ്രനാണ് മഴ വർഷിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ റെസ്പോൺസിബിലിറ്റീസ് ആണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. അഗ്നിക്ക് എന്താണ്, ദഹിപ്പിക്കാനുള്ള ഡ്യൂട്ടിയാണ്. സൂര്യ ഭഗവാന് ലൈറ്റ് കൊടുക്കാനുള്ളതാണ്. ഇന്ദ്രനാണെങ്കിൽ മഴ പെയ്യാനുള്ളതാണ്. അങ്ങനെ മഴ പെയ്യുന്നത് എങ്ങനെയാ? യജ്ഞങ്ങളിൽ നിന്നാണ് മഴ പെയ്യുന്നത്. യജ്ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന ഇപ്പോഴും സയൻസ് ഒക്കെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. യജ്ഞങ്ങളിൽ നിന്ന് വരുന്ന പുക കാരണം നമ്മൾക്ക് ക്ലൗഡ്സ് ഉണ്ടാകുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ യജ്ഞങ്ങളാണെങ്കിലോ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. വിധി പ്രകാരം എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ വേദവിധിയാണ്. വിധി പ്രകാരം, ശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾക്ക് വേദങ്ങളാണ്. നമ്മളുടെ ലോ ആൻഡ് ഓർഡർ. എങ്ങനെയാണ് ഹ്യൂമൻ ബീയിങ്സ് എന്തൊക്കെയാണ് കർമ്മങ്ങൾ ചെയ്യുക, എല്ലാം ലോ ആൻഡ് ഓർഡറിൽ എഴുതി വെച്ചിട്ടുണ്ട്. വേദങ്ങളിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലായല്ലോ. അന്നാദ് ഭവന്തി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. പർജന്യാതന്ന സംഭവ, മഴ കൊണ്ടാണ് ധാന്യങ്ങൾ ഉണ്ടാകുന്നത്. യജ്ഞാത് ഭവന്തി പർജന്യോ, യജ്ഞങ്ങൾ കൊണ്ടാണ് പർജന്യം മഴയുണ്ടാകുന്നത്. യജ്ഞകർമ്മ സമുദ്ഭവ, യജ്ഞങ്ങളാണെങ്കിലോ നമ്മളുടെ കർമ്മത്തിൽ നിന്നും, വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ആദ്യം ഭഗവാന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നുമാണ് ബ്രഹ്മാവ് വന്നത്. ആ നാഭിയിലുണ്ടായിരുന്ന പത്മത്തിലാണ് ബ്രഹ്മാവ് ആദ്യമായിട്ട് ഉണ്ടായത്. ബ്രഹ്മാവാണ് വേദങ്ങളൊക്കെ എഴുതി ഉണ്ടാക്കിയത്. അപ്പം യജ്ഞങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പൊ ബ്രഹ്മാവിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത്, ഭഗവാനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത ബ്രഹ്മാവിൽ നിന്നും വേദങ്ങൾ, വേദവിധി പ്രകാരം നമ്മള് കർമ്മങ്ങൾ ചെയ്യുന്നു, കൃഷിയൊക്കെ ചെയ്യുന്നു. സൂര്യ ഭഗവാൻ നമുക്ക് ചൂട് തരുന്നു, ദേവേന്ദ്രൻ നമുക്ക് മഴ തരുന്നു. അതിൽ നിന്ന് നമുക്ക് ധാന്യം ഉണ്ടാകുന്നു. ആ ധാന്യം നമ്മള് ഫുഡാക്കി മാറ്റുന്നു, കുക്ക് ചെയ്ത് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ അത് കഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും? അത് നമ്മള് ഒരു താങ്ക്ഫുള്ളും അല്ലാതെ, ഒരു ഗ്രേറ്റ്ഫുൾ എന്ന് പറയുന്ന ആ ഫീലിംഗ് ഇല്ലാതെ നമ്മൾ കഴിച്ചാൽ എങ്ങനെയിരിക്കും? അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അത് എനിക്ക് നിവേദിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ കർമ്മത്തിൽ നിന്നും നമ്മൾക്ക് മുക്തി ഉണ്ടാകും. അല്ലെങ്കിൽ എത്രയോ ആളുകളുടെ കർമ്മഫലമായിട്ടാണ് നമ്മൾക്ക് ഒരു മണി അരിയാണെങ്കിലും നമ്മളുടെ പ്ലേറ്റിൽ വരുന്നത്. അപ്പൊ അത്രയും ആളുകൾക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മള് ഭഗവാനെ നിവേദിക്കുക. എല്ലാവരും തൃപ്തരാകും. ഭഗവാൻ തൃപ്തനായാൽ ബാക്കി എല്ലാ ചരാചരങ്ങളും അതുകൊണ്ട് തൃപ്തരാകും. അതുകൊണ്ടാണ് നമ്മൾ പ്രസാദം ആണ് കഴിക്കേണ്ടത് എന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള പ്രിസ്ക്രൈബ്ഡ് ഡ്യൂട്ടീസ്, കർമ്മം എന്താണ്? സത്യയുഗത്തിലെ കർമ്മം എന്ന് പറയുന്നത് ധ്യാനമായിരുന്നു നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. തപസ്, ആ കാലത്ത് 1 ലക്ഷത്തിൽ കൂടുതൽ ആയുസ് ഉണ്ടായിരുന്നു.
സെക്ലൂഡഡ് പ്ലേസസ് ഉണ്ടായിരുന്നു, ഫോറസ്റ്റ് ഏരിയാസിൽ പോകാനുള്ള ധൈര്യം മനുഷ്യനുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും പോയി തപസ് ചെയ്യുമായിരുന്നു. അതിനുശേഷം ത്രേതായുഗത്തിലാണെങ്കിലോ യജ്ഞമാണ് അവരവരുടെ ഡ്യൂട്ടി ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. യജ്ഞം നമുക്കറിയാം, ശ്രീരാമചന്ദ്രനും ബ്രദേഴ്സ് എല്ലാം ഉണ്ടായത് യജ്ഞത്തിൽ നിന്നാണ്, പുത്രകാമേഷ്ടി യാഗത്തിൽ നിന്നാണ്. ഈ കാലത്ത് നമുക്ക് അതുപോലെയുള്ള ബ്രാഹ്മണരോ വേദം നന്നായിട്ട് അറിയാവുന്നവരോ ഇല്ല. അത് മാത്രമല്ല പ്യൂർ ആയിട്ടുള്ള സാമഗ്രിയൊന്നും നമുക്ക് കിട്ടാനുമില്ല. ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന അല്ലെങ്കിൽ ടെമ്പിൾ വർഷിപ്പ്, ഡീറ്റി വർഷിപ്പ് എന്ന് പറയും. അതിപ്പോഴും നമ്മൾ 5000 വർഷമായിട്ടേ ഉള്ളൂ കലിയുഗം തുടങ്ങിയിട്ട്. ഇപ്പോഴും നമ്മൾ ഡീറ്റി വർഷിപ്പ് ഒക്കെ ഇപ്പോഴും നമ്മൾക്ക് ഉണ്ട്. കലിയുഗത്തിലാണെങ്കിലോ ഹരിനാമ സങ്കീർത്തനം ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് അത്ര ആയുസ്സുമില്ല, നമുക്കത്ര ബുദ്ധിയുമില്ല, ഒന്നും ഇല്ലാത്തത് കൊണ്ട്, നമുക്ക് അത്ര ശക്തിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. ജസ്റ്റ് നമ്മൾ നാമജപം കൊണ്ട് മാത്രം നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താം. ഭക്തി ഒന്നുകൊണ്ട് മാത്രം നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താം. കലിയുഗത്തിന്റെ സ്പെഷ്യാലിറ്റിയാണ് ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തിവ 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 ഗതിരന്യഥ. ഹരിയുടെ നാമമല്ലാതെ ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം 3 പ്രാവശ്യമാണ് എടുത്തെടുത്ത് പറയുന്നത് കലി സന്ധാരണോപനിഷത്തില്. ഹരിയുടെ നാമമല്ലാതെ കലോ നാസ്തിവ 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 ഗതിരന്യഥ, വേറെ ഒരു ഗതിയുമില്ല, വേറെ ഒരു ഓപ്ഷനുമില്ല എന്ന് പറയുന്നത്. അപ്പൊ കലിയുഗത്തിലാണ് നമ്മൾ നാമസങ്കീർത്തനം എത്രത്തോളം ജപം നമ്മൾ കൂടുതൽ ചെയ്യാമോ അത്രത്തോളം പാപം നമ്മൾ കൂട്ടിവെച്ചിട്ടുള്ളത്, എത്രയോ ജന്മങ്ങളായിട്ട് കൂട്ടിവെച്ചിട്ടുള്ള പാപങ്ങളൊക്കെ നമ്മളുടെ പഞ്ഞിമലയിൽ ഒരു തീപ്പൊരി വീണത് പോലെ തീർന്നു കിട്ടും. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് വന്ന് നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉപദേശിച്ച് തന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുമ്പോൾ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. 4 പ്രാവശ്യമാണ് ഹരി എന്നുള്ള പേരും വരുന്നത്, കൃഷ്ണനും വരുന്നത്, രാമനും വരുന്നത്. കൃഷ്ണനെ തന്നെ രാമനായിട്ട് നമുക്ക് വിചാരിക്കാം, അതല്ലെങ്കിൽ രാമൻ തന്നെ നമുക്ക് 3 എണ്ണമുണ്ട്. പരശുരാമനുണ്ട്, ശ്രീരാമനുണ്ട്, ബലരാമനുണ്ട്. ഇപ്പം എന്താണ് ഈ രാമനാമം എന്ന് പറയുന്നതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? പാർവതി ദേവി പറയുന്നു കലിയുഗത്തിലെ സഹസ്രനാമം, ഇത്രയും വലിയ സഹസ്രനാമം നമുക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടാണ്, ഈസി ആക്കി തരുമോ ഭഗവാനെ എന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു പാർവതി ദേവിയോട്, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം ശ്രീരാമനാമ വരാനനെ എന്ന് പറയുന്നു. ഒരു രാമനാമം എന്ന് പറയുന്നത് സഹസ്രനാമത്തിന് തുല്യമാണ്. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ 4 രാമയുണ്ട്, 4 പ്രാവശ്യം സഹസ്രനാമം ചൊല്ലിയ ഫലമാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ടാണ്. മാത്രമല്ല ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോൾ തന്നെ രാധാറാണിയോട് നമ്മൾ ചോദിക്കുകയാണ്, എനിക്ക് സർവീസ് ചെയ്യാനുള്ള യോഗം തരൂ, ഭക്തി തരൂ. രാധാറാണിയോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, നമുക്ക് ഭക്തി ചെയ്യാനുള്ള അനുഗ്രഹം ചോദിച്ചു വാങ്ങിക്കുകയാണ് നമ്മള്. അപ്പൊ രാധാറാണി ആരെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഭഗവാനോട് റെക്കമെൻഡ് ചെയ്താൽ ഭഗവാൻ വേഗം പ്ലീസ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇത്രയും സ്പെഷ്യാലിറ്റി ഉള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ഞാനിവിടെ ഭഗവത്ഗീത സ്റ്റാർട്ട് ചെയ്ത ദിവസം തൊട്ട് പറയുന്നത്. ജസ്റ്റ് ഒരു മാല 108 പ്രാവശ്യമെങ്കിലും അറ്റ്ലീസ്റ്റ് ജപിക്കുക എന്ന് പറയുന്നത്. കൂടുതൽ ജപിക്കാം, അറ്റ്ലീസ്റ്റ് 1 ടൈം എങ്കിലും മാലയിൽ ജപിക്കാൻ ശ്രമിക്കുക. എണ്ണം കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാല പറയുന്നത്. ഇതില് നാമജപത്തില് പറഞ്ഞിരിക്കുന്നത് ഹരിദാസ് ഠാക്കൂറിന്റെ പിക്ചറാണ്. ഹരിദാസ് ഠാക്കൂർ 3 ലക്ഷം പ്രാവശ്യമാണ് ജപം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാമാചാര്യ എന്നതിന് ആ ഗോസ്വാമിക്ക് പേരുമുണ്ട്, നാമാചാര്യ എന്ന് പറയുന്നത്. അതിന് ഹരിദാസ് ഠാക്കൂറിന്റെ സ്റ്റോറീസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ നമുക്ക് പറയും. ഓക്കെ, ഇതിനൊക്കെ ഇതിന്റെ എന്താണ് സ്ക്രിപ്റ്റേഴ്സില് ഭാഗവതത്തില് പറഞ്ഞിട്ടുണ്ട്. ഈ സങ്കീർത്തനമാണ് നമ്മൾക്ക് കലിയുഗത്തില് ചെയ്യേണ്ടത് എന്നുള്ളത്. ഭഗവത്ഗീതയിലാണെങ്കിലോ 10.25 പറയുന്നു, ജ്ഞാനം ജപയജ്ഞോസ്മി, ഞാനാണ് ജപം എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ജപയജ്ഞം എന്ന് പറയുന്നത്. ഭഗവത്ഗീതയില് നമ്മള് മുൻപില് പഠിക്കും. അതിനു മുൻപ് നമ്മള് ഒരു പഞ്ചതത്വ മന്ത്രം നമ്മൾ ചൊല്ലുന്നുണ്ട്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ എന്ന് നമ്മൾ ചൊല്ലിയിട്ടാണ് ഒരു പ്രാവശ്യം മഹാമേരു ഏറ്റവും ഫസ്റ്റ് മുത്തില് എക്സ്ട്രാ ഉള്ള മുത്തില് നമ്മൾ ചൊല്ലുന്നത് ഈ പഞ്ചതത്വ മന്ത്രമാണ്. എന്തുകൊണ്ടാണ് പഞ്ചതത്വ മന്ത്രം നമ്മൾ ചൊല്ലുന്നത്?
എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മൾ ചിലപ്പോൾ ജപിക്കുന്നതിന്റെ ഇടയിൽ നമ്മളെ TV കാണുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മനസ്സിൽ വരികയോ ഒക്കെ ചെയ്യും. അപ്പൊ ഇവരെന്താ ചെയ്തിരുന്നത്? 3 ലക്ഷത്തോളം പ്രാവശ്യം ഒരു ദിവസം ജപിച്ചുകൊണ്ടിരുന്ന 22 മണിക്കൂറോളം. അപ്പൊ അവരെന്താ ചെയ്യുക? അവർക്ക് അത്രത്തോളം ഭഗവാനോട് അടുത്തിരിക്കുന്നവരാണ്. അപ്പൊ അവര് നമ്മൾ ചെയ്യുന്ന ഓരോ ജപവും പ്യൂരിഫൈഡ് ആക്കിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് എത്തിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ പഞ്ചതത്വ മന്ത്രം ചൊല്ലുന്നത്. ഇതില് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു. ജയ് ശ്രീ കൃഷ്ണ ചൈതന്യ എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ തന്നെ അവതാരമാണ്. പ്രഭു നിത്യാനന്ദ എന്ന് പറഞ്ഞാൽ ബലരാമസ്വാമിയാണ്. ശ്രീ അദ്വൈത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനും മഹാവിഷ്ണുവും കൂടിയിട്ടുള്ള ഒരു ഗോസ്വാമിയാണ്. അവതാരം എടുത്ത് വന്നിട്ടുള്ളതാണ് ഗദാധര രാധാറാണിയാണ്. ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് നാരദരുടെ അവതാരമാണ്. ഭഗവാൻ ഇങ്ങനെ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഭഗവാന്റെ അസോസിയേറ്റ്സ് എല്ലാവരും കൂടിയിട്ടാണ് ഭഗവാൻ വരിക. അതുകൊണ്ടാണ് ഇവരുടെ കൂടെ ഇവരൊക്കെയാണ് പഞ്ചതത്വ മന്ത്രത്തില് ഉള്ളത്. ഓക്കെ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇനി 3.21 പറയുന്നു. ഇനി അർജുന, നീ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നത്? യദ്യഥാ ചരതി ശ്രേഷ്ഠ സതദേവേതരോ ജനഃ യത്പ്രമാണം കുരുതേ ലോകസ്ഥ ധനുവർത്തതേ. യദ്യഥാ ചരതി ശ്രേഷ്ഠ, ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്താണോ ആചരിക്കുന്നത്, യദ്യഥാ ചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ, സാധാരണ ജനങ്ങൾ അങ്ങനെ അതിനെ അനുഗമിക്കുന്നു അല്ലെങ്കിൽ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രമാണം കുരുതേ ലോകസ്ഥ ധനുവർത്തതേ. അതുകൊണ്ട് മാതൃകാപരങ്ങളായിട്ടുള്ള പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെയാണ് ലോകമൊട്ടാകെ ആദരിക്കുന്നത്. ഇതിൽ കാണുന്നത് അമ്മ താറാവിന്റെ കൂടെ പോകുന്ന കുഞ്ഞുങ്ങളാണ്. നമ്മളായിരിക്കണം നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് റോൾ മോഡൽ എന്ന് പറയുന്നത്. വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മളായിരിക്കണം റോൾ മോഡൽ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മളെ ട്രാൻസ്ഫോം ചെയ്ത് ഏറ്റവും നമ്മളുടെ 18 ലെസൺസ് ക്ലാസ് കഴിയുമ്പോൾ നമ്മളായിരിക്കണം ഏറ്റവും പെർഫെക്റ്റ് എന്ന് പറയുന്ന പേഴ്സൺ എന്ന് പറയുന്നത്. എന്തെല്ലാം നെഗറ്റീവ് കാര്യങ്ങൾ അല്ലെങ്കിൽ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലുണ്ടോ അതെല്ലാം 18 ഡേയ്സ് ക്ലാസ് കൊണ്ട് നമ്മൾക്ക് കളയാൻ സാധിക്കും. അതാണ് ഭഗവത്ഗീതയുടെ മഹാത്മ്യം എന്ന് പറയുന്നത്. അപ്പം ശ്രേഷ്ഠനായ ഒരു വ്യക്തി, അതുകൊണ്ടാണ് പറയുന്നത് അർജുനൻ എന്ത് ചെയ്താലും അനുകരിക്കാൻ ധാരാളം ആളുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് യദ്യഥാ ചരതി ശ്രേഷ്ഠ തത്തദേവേ തരോ ജനഃ സയത് പ്രമാണം കുരുതേ ലോകസ്ഥ ധനുവർത്തതേ. ലോകമാസകനം ആ ശ്രേഷ്ഠനായ വ്യക്തി എന്താണോ ചെയ്യുന്നത് അയാളെ അനുകരിക്കുന്നു. അതുകൊണ്ട് അർജുന, നീ നിന്റെ ഡ്യൂട്ടി ചെയ്യോ. ഡ്യൂട്ടിയിൽ നിന്ന് ഒളിച്ചോടൽ എന്ന് പറയുന്നത് അല്ല വേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവത്ഗീത 3.22 പറയുന്നു, നമേ പാർത്ഥസ്തി കർത്തവ്യം തൃശു ലോകേഷു കിഞ്ചന. 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? എനിക്ക് ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ സൃഷ്ടികർമ്മവും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കൃഷ്ണനായിട്ട് അവതാരം ചെയ്തതിനു ശേഷവും ഭഗവാൻ എല്ലാവർക്കും വേണ്ടി മാതൃക കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. നമേ പാർത്ഥാസ്തി കർത്തവ്യം, എനിക്ക് ഒന്നും തന്നെ ചെയ്യാനില്ല. തൃശു ലോകേഷു കിഞ്ചന, 3 ലോകങ്ങളിലും ഒരു കാര്യവും എനിക്ക് ചെയ്യേണ്ടതായിട്ടില്ല. ഭഗവാൻ എല്ലാം ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഭഗവാന്റെ തന്നെ അധീനതയിലാണ്. നാനവാപ്തം അവാപ്തവ്യം വർത്ത ഏവച കർമ്മണി. ഇല്ലാത്തതായോ ആവശ്യമായതായോ ഭഗവാൻ അതൊന്നും ഇല്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാന് വൈകുണ്ഠ ലോകമുണ്ട്, ഭഗവാൻ ഉണ്ടാക്കിയ ഗോലോകമുണ്ട്, ഭഗവാൻ യൂണിവേഴ്സ് മുഴുവനായിട്ടുണ്ട്. എങ്കിലും ഭഗവാൻ എവിടെയാണ് വന്നിരിക്കുന്നത്? നമ്മള് ഭക്തരുടെ ഹൃദയത്തിനുള്ളില് ചിത്തത്തിനുള്ളിലാണ് വന്ന് ഇരിക്കുന്നത്. ഭഗവാന് വൈകുണ്ഠമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. എന്തുകൊണ്ടാണ്? നമ്മളോടുള്ള ദയ കൊണ്ടാണ്, അല്ലെങ്കിൽ കാരുണ്യം കൊണ്ട്, അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുക എന്ന് പറയുന്നത്. ഭഗവത്ഗീതയാണെങ്കിലും ഭാഗവതമാണെങ്കിലും സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണ മാത്രേണ ഹരിചിത്തം സമാശ്രയേത്. സദാസേവ്യ, എപ്പോഴും സേവിച്ചു കൊണ്ടിരിക്കുക. ഔഷധത്തെയാണ് നമ്മൾ സേവിക്കുക എന്ന് പറയുന്നത്. അപ്പം ഭാഗവതമൊക്കെ ഔഷധം പോലെ എവ്രിഡേ സേവിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് വ്യാസഭഗവാനും ശുകദേവനും ഒക്കെ. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ, ഭഗവാനെ കുറിച്ചുള്ള കഥ. ഭാഗവതമാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും വായിച്ചുകൊണ്ടേയിരിക്കുക, കഴിച്ചുകൊണ്ടേയിരിക്കുക. സദാസേവ്യ യസ്യ ശ്രവണ മാത്രേണ, ഇത് കേൾക്കുന്നത് കൊണ്ട് മാത്രം
ഹരിശ്ചിത്തം സമാശ്രയെ വൈകുണ്ഠത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ചിത്തത്തിൽ വന്ന് ഇരിക്കുന്നു. എന്നിട്ടാണ് നമ്മൾക്ക് കൂട്ടിരിക്കുന്നത് നമ്മുടെ ജന്മം തീരാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ട്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഒരു പിണങ്ങിപ്പോയ ഏതെങ്കിലും ഒരു കുട്ടിയെ കാത്ത് അച്ഛനിരിക്കുന്നത് പോലെ തന്നെയാണ് ഭഗവാൻ നമ്മളെ കാത്തിരിക്കുന്നത്. അതും നമ്മുടെ ഹൃദയത്തിൽ വന്നിരുന്നിട്ട്. ഇനി നമ്മള് ഒരു ശ്ലോകം ഭൗതിക പ്രകൃതിയെ കുറിച്ച് ആദ്യമായിട്ട് ഭഗവാൻ പറയാണ്. പ്രകൃതി 3.27 പറയുന്നു. പ്രകൃതി ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹർമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ നമ്മൾക്കുള്ള ഫോൾസ് ഈഗോ എന്ന് പറയുന്നത്, ഞാൻ എന്ന് പറഞ്ഞ ഭാവം എന്നുള്ളതാണ് മിഥ്യാഹങ്കാരം. മോഹിതനായ ജീവാത്മാവ് ഞാൻ, എന്റെ ബോഡി, എന്റെ കൈകൾ, എന്റെ ബുദ്ധി ഇതെല്ലാം വിചാരിച്ചിട്ട് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ആരാ ചെയ്യുന്നത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇവ നിർവഹിക്കുന്നത്. പ്രകൃതിയുടെ 3 ഗുണങ്ങളുടെ കയ്യിലുള്ള പപ്പറ്റ്സ് ആണ് നമ്മൾ. നമ്മളുടെ ആ തിങ്കിങ് കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എന്തൊക്കെയാണ് 3 ഗുണങ്ങൾ എന്ന് പറയുന്നത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്നത്. സത്വഗുണം മോഡ് ഓഫ് ഗുഡ്നെസ്, രജോ ഗുണം മോഡ് ഓഫ് പാഷൻ, തമോ ഗുണം എന്ന് പറയുന്നത് മോഡ് ഓഫ് ഇഗ്നോറൻസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സത്വഗുണം എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിലുള്ളതാണ്, നടുവിലുള്ളത്. നമ്മളെപ്പോഴും മോളിലോ അല്ലെങ്കിൽ ഫിലിംസ് ഒക്കെ കാണണം, അത് പാർട്ടീസ് ഒക്കെ ചെയ്യണം, ആ മൂഡ് ആണ് രജോ ഗുണം എന്ന് പറയുന്നത്. സത്വഗുണമാണെങ്കിലോ നമ്മൾ അമ്പലത്തിൽ പോകണം, ഉപാസനയൊക്കെ ചെയ്യണം, പൂക്കളെ പറിച്ച് നമ്മൾ മാല കെട്ടും, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. തമോ ഗുണമാണെങ്കിലോ തലവേദനയോ എന്തെങ്കിലും ആക്ട് ചെയ്ത് നമ്മൾ കിടന്നു പോകും, കുളിക്കുകയോ കൂടി ചിലപ്പോ ചെയ്യില്ല. നമ്മളൊക്കെ ഓൾമോസ്റ്റ് സൺഡേസിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് തമോ ഗുണത്തിലുള്ളത്. അപ്പൊ ആദ്യത്തെ പിക്ചറിൽ കാണുന്നത് ബ്രഹ്മസംഹിതയിലെ ബ്രഹ്മാവ് പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. പരമ ഈശ്വരനായിട്ടുള്ള കൃഷ്ണനെ ആണ് ബ്രഹ്മാവും ആരാധിക്കുന്നത്, ശിവനും ആരാധിക്കുന്നത്. കൃഷ്ണനാണ് ഭഗവാൻ എന്ന് പറയുന്നത്, സർവകാരണ കാരണം എന്ന് പറയുന്നത്. അനാദിരാതിർ ഗോവിന്ദ, എല്ലാവരിലും ആദിയായിട്ടുള്ളതാണ് ഗോവിന്ദൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഗോവിന്ദനെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ, ബ്രഹ്മാവ് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ സത്വഗുണമാണെങ്കിലും രജോ ഗുണമാണെങ്കിലും തമോ ഗുണവുമാണ് നമ്മളെ കൊണ്ട് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത്. ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ ആണ് എന്ന് ആത്മാവ് വിചാരിക്കുമ്പോഴാണ് നമ്മള് ഈ കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഇവിടെ ബന്ധിക്കപ്പെടുന്നത്. ഈ ഭൂമിയിൽ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും വന്ന് ജന്മമെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ബന്ധിക്കപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ നെക്സ്റ്റ് പറയുക. 30 പറയുന്നു, മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മ ചേതസ നിരാശിർ നിർമ്മമോ ഭൂത്വ യുദ്ധസ്വ വിഗതജ്വരഃ. അതുകൊണ്ട് എന്ത് ചെയ്യണം? അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്. എന്തുകൊണ്ടാണ് ഭഗവാനിൽ അർപ്പിക്കാൻ പറയുന്നത്? ഭഗവാൻ ഈ കർമ്മമെല്ലാം ഭഗവാനാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും തന്നിട്ടുള്ള കർമ്മങ്ങളൊക്കെ. ഈ കർമ്മഫലങ്ങളും നിശ്ചയിച്ചിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഈ നിശ്ചയിച്ചിട്ടുള്ളതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മമെല്ലാം ഭഗവാന്റെ കാൽക്കൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ എന്താ സംഭവിക്കുക? അതിനൊക്കെ ഭഗവാന് അതിനെന്ത് തക്കതായ പ്രതിഫലം തരാൻ ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അതിന്റെ പാപഫലമാണെങ്കിലും പുണ്യഫലമാണെങ്കിലും എന്താണ് നമ്മൾക്ക് വേണ്ടത്, കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് എല്ലാം കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക എന്ന് പറയുന്നത്. എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ നിരാശീർ നിർമ്മമോ ഭൂത്വ, ആശയില്ലാതെ മമതയില്ലാതെ യുദ്ധസ്വ വിഗതജ്വരഃ എന്നും ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കല്ലേ എന്ന് പറഞ്ഞ് ഭഗവാൻ സ്വന്തം കർമ്മം ചെയ്യാനായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. എങ്ങനെ കർമ്മം ചെയ്യണം? എല്ലാ കർമ്മങ്ങളും എനിക്കായി സമർപ്പിക്കുക, സർവം കൃഷ്ണാർപ്പണമസ്തു ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും നമ്മളിപ്പോ രാവിലെ തുടങ്ങി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം രാത്രി വരെ ചെയ്യുന്ന കാര്യങ്ങൾ, രാത്രി നിദ്ര പോലും നമ്മള് തിങ്കിങ് ആണെങ്കിലും എല്ലാം വർക്കിംഗ് ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ചെയ്യുക, കൃഷ്ണാർപ്പണം എന്ന് പറയുക. ഭഗവാനെ, നിന്റെ സർവീസിന് വേണ്ടിയിട്ടാണ് എന്റെ ശരീരം എന്ന് പറയുന്നതും ഇന്ദ്രിയങ്ങളെല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ്. എന്താണ് ഞാൻ ചെയ്യുന്നത്? അതിനു വേണ്ടിയിട്ടുള്ള ബുദ്ധിയും സദ്ബുദ്ധിയും ഭക്തിയും എനിക്ക് തരൂ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. നമ്മള് എത്ര ജന്മം കിട്ടിയാലും മമ ജന്മനി ജന്മനീശ്വരി ഭവതാ ഭക്തിർ അഹൈതുകി ത്വയി, അതാണ് നമ്മള് ചോദിച്ചു വായിക്കുന്നത്. എത്രയോ ജന്മം കിട്ടിയാലും
ഭക്തിയാണ്, ഹൈകുതിയായിട്ടുള്ള ഭക്തിയാണ് എനിക്ക് തരേണ്ടത് എന്ന് പറയുക. അത് മനസ്സിലാക്കാനുള്ള സദ്ബുദ്ധിയും നമുക്ക് തരാൻ വേണ്ടിയിട്ട് ചോദിച്ചു വാങ്ങിക്കുക. സദ്ബുദ്ധിയും ഭക്തിയും എന്ന് പറയുന്നത് ഭഗവാൻ 10th ലെസണിൽ പറയുന്നുണ്ട്. യേശാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ജനമാം ഉപയാന്തിജി. എന്താണ് ഭഗവാൻ തരുന്നത്? ആരാണോ പ്രീതിപൂർവം എന്നെ ഭജിക്കുന്നത്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവം എന്നെ ഭജിക്കുന്നത് ആരാണോ, ദദാമി ബുദ്ധിയോഗം തം, ബുദ്ധിയാണ് ഭഗവാൻ തരുന്നത്. ദദാമി തരുന്നു, ബുദ്ധിയോഗം തം ജനമാം ഉപയാന്തിജി. തിരിച്ച് എന്റെ അടുത്തേക്ക് എങ്ങനെയാണോ വരേണ്ടത് അതിനു വേണ്ടിയിട്ടുള്ള ബുദ്ധിയാണ് ഞാൻ തരുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, എല്ലാം കൃഷ്ണനിൽ അർപ്പിച്ച് യുദ്ധം ചെയ്യൂ. ഇന്നും ഭഗവാൻ പറഞ്ഞിരിക്കുന്നു 3rd ലെസണിലും യുദ്ധം ചെയ്യൂ. അർജുനൻ അപ്പോഴും യുദ്ധം ചെയ്യാൻ പോകുന്നില്ല. 31st ശ്ലോക പറയുന്നു, ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ നസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്താണ് ഭഗവാൻ പറയുന്നത്? എന്റെ ആജ്ഞ ജയമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ നസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഹി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടത്തിൽ നിന്ന് മോചനം നേടുന്നു. ഭഗവാൻ ഓഫർ ചെയ്യാണ്, പ്രോമിസ് ചെയ്യുകയാണ്. ഭഗവാന്റെ ആജ്ഞാനുസരണം നമ്മൾ സ്വകർമ്മങ്ങൾ ചെയ്യുകയും ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവരെ ഭഗവാൻ ഈ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാക്കുന്നു. ഇതാണ് നമ്മൾക്ക് വേണ്ടത് എന്ന് പറയുന്നത് 3rd ലെസണിൽ തന്നെ ഭഗവാൻ ഓഫർ ചെയ്തത് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, 3.32 പറയുന്നു, ധഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാം സൻവിധി നഷ്ടാന ചേതസഃ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. ഭഗവാൻ പറയുന്ന ഉപദേശങ്ങളൊക്കെ കേൾക്കാൻ മനസ്സില്ലാത്തവർക്ക് എന്താണ് നമ്മൾ പറയുക? മൂഢൻ എന്ന ഭഗവാൻ പറയുന്നത്. അറിവില്ലാത്തവർ, വിഡ്ഢികൾ എന്ന് പറയുന്നു. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ആദ്യം നമുക്ക് തോന്നും അങ്ങനെയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് നന്നായിട്ട് പോകുന്നു എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നും. പക്ഷെ പിന്നെ എന്താ സംഭവിക്കുക? അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഭഗവാൻ തന്നെയാണ് പറയുന്നത്, ഭഗവാനില് വിശ്വാസമില്ലാത്തവരും ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കാത്തവരുടെയും യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. 3.36 പറയുന്നു, അർജുന ഉവാച. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും യുദ്ധം ചെയ്യൂ അർജുന എന്ന് പറഞ്ഞത് കൊണ്ട് അർജുനൻ ചോദിക്കുന്നു, അധകേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ. എന്തിനാണ് നമ്മള് ഇഷ്ടമില്ലെങ്കിൽ കൂടി ബലാത്കാരന പാപം ചെയ്യുന്നത്? അനിച്ഛന്നപി വാർഷ്ണയ, ഇച്ഛയില്ലാതെ കൂടി നമ്മള് ബലാധിപതിയോജിത. എന്തുകൊണ്ടാ ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരണത്? എനിക്കിപ്പോ യുദ്ധം ചെയ്യാൻ ഇഷ്ടമില്ല, പക്ഷെ ഞാൻ യുദ്ധം ചെയ്യേണ്ടി വരണത് എന്തുകൊണ്ടാണ്? വാഷ്ണേയ, ഋഷികുലത്തിൽ ജനിച്ചവനെ എന്തിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? പാപം എന്ന് തന്നെയാണ് അപ്പോഴും യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞതിന് പാപം എന്ന് തന്നെയാണ് അർജുനന് തോന്നുന്നത് ഇത്രയും കേട്ടതിന് ശേഷവും. അതുകൊണ്ടാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നു? 3.37 ഭഗവാൻ പറയുന്നു, കാമ ഏഷ ക്രോധ ഏഷ. ആദ്യം കാമമായിട്ടും ആസക്തിയായിട്ടും പിന്നെ അത് ക്രോധമായിട്ട് മാറുന്നതും രജോ ഗുണ സമുദ്ഭവ, രജോ ഗുണത്തിൽ നിന്നുണ്ടായിട്ടുള്ളതുമായിട്ടുള്ള ആസക്തിയാണ് ഇതിനൊക്കെ കാരണം. മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹവൈരിണം. ഈ ശത്രു എന്ന് പറയുന്നത് ആസക്തിയെ ഭഗവാൻ പറയുന്നത് ഈ നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് യലോകത്തിലെ ശത്രു. നമ്മളുടെ ശത്രു എന്ന് പറയുന്നത് നമ്മളുടെ ആസക്തിയാണ്. എന്തിലുമുള്ള ആസക്തിയാണ് ഈ ഇഹലോകത്തിലെ ശത്രു എന്ന് ഭഗവാൻ പറയുന്നു. കാമയേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവ, മോഡ് ഓഫ് പാഷനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് നമ്മളുടെ ആസക്തി എന്ന് പറയുന്ന. ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ വേണം, നമ്മൾക്ക് അതിന് ഫലം വേണം എന്നൊക്കെ തോന്നുന്നതാണ് രജോ ഗുണം എന്ന് പറയുന്നത്. മഹാശനോ മഹാപാപ്മാ വിദ്യേന മിഹവൈരിണം. ഇഹലോകത്തിലെ ഈ ശത്രുവാണ്, മഹാപാപമാണ് ഈ ശത്രു എന്ന് പറയുന്നത്. എന്ത്?
കാമം എന്ന് പറയുന്നത്. പിന്നെ അത് ക്രോധമായിട്ട് മാറുന്നതുമാണ്. എന്താണ് നമ്മളപ്പോ കൺട്രോൾ ചെയ്യേണ്ടത്? നമ്മളുടെ കാമം എന്ന് പറയുന്നത് ആസക്തി, എല്ലാത്തിലുമുള്ള അത്തിയായിട്ടുള്ള ആസക്തിയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. 3.38 പറയുന്നു, ധൂമേനാമ്രിയതേ വഹ്നിർ യഥാദർശോ മലേനച്ച് യഥോൽബേന വ്രതോ ഗർഭ തഥോ തേനേതമാവൃതം. എങ്ങനെയാണ് ഈ കാമം എന്ന് പറയുന്നത്? എങ്ങനെയിരിക്കുന്നു? തീനെ എന്ന പോലെയും, തീയുണ്ടെങ്കിൽ നമ്മൾക്ക് പുകയുണ്ടെങ്കിൽ നമ്മൾക്ക് തീ കാണാൻ പറ്റില്ല. ചിലപ്പോ അതിനടുത്ത് കനലുണ്ടെങ്കിൽ കൂടി നമ്മൾക്ക് ചിലപ്പോ കാണാൻ പറ്റില്ല. പൊടി കണ്ണാടി എന്ന പോലെയും, കണ്ണാടി തുടച്ചാൽ മാത്രമേ നമുക്ക് അതിലുള്ളത് എന്താണ് റിഫ്ലക്ഷൻ എന്ന് കാണാൻ പറ്റുള്ളൂ. യഥോൽബേനാവൃതോ ഗർഭം എങ്ങനെയാണോ ഇതുകൊണ്ട് തുമ്പ് കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നത്, തൊലി കൊണ്ടൊക്കെ മറയ്ക്കപ്പെട്ടിരിക്കുന്നത്, അതുപോലെയാണ് ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നത്. ജീവാത്മാവിനെ കാമമാണ് ആവരണം ചെയ്തിരിക്കുന്നത്. തീയെ കവർ ചെയ്തിരിക്കുന്ന പുക പോലെ, അല്ലെങ്കിൽ പൊടി പറ്റിയിരിക്കുന്ന കണ്ണാടി പോലെ, അതല്ലെങ്കിൽ ഗർഭത്തിലിരിക്കുന്ന ഭ്രൂണം പോലെയാണ് നമ്മളുടെ ഉള്ളിലുള്ള ആസക്തി. നമുക്കത് കാണാൻ പറ്റില്ല. പല പല അളവുകളിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ധൂമേനാമ്രിയതേ വഹിർ യഥാദർശോ മലേനച്ച് യഥോൽബേനാഗതോ ഗർഭ തഥാ തേനേതമാവൃതം. പുക തീനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ജീവാത്മാവിനെ, ഭ്രൂണത്തെ ഗർഭാശയം എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. എന്താണ് നമ്മൾ അതിനെ ചെയ്യേണ്ടത്? 40 പറയുന്നു, ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനമുച്യതേ വിമോഹയത്യേഷാനമാവൃത്യദേഹിനം. എന്തൊക്കെയാണ് കാമത്തിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത്? എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്? ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. കാണുന്നത് എന്താണ്? ചെവി കൊണ്ട് കേൾക്കുന്നത് എന്താണ്? സ്മെല്ല് ചെയ്യുന്നത് എന്താ? ടേസ്റ്റ് ചെയ്യുന്നത് എന്താണ്? ഇതൊക്കെയാണ് സ്പർശം എന്ന് പറയുന്നതും ഒക്കെയാണ് നമ്മൾക്ക് ആസക്തി ഉണ്ടാക്കുന്നത്. അതിന്റെ തൊട്ട് പുറകിലാണ് മനസ്സാണ്. ഇതെല്ലാം പോയിട്ട് കാണുന്നതും കേൾക്കുന്നതും എല്ലാം പോയിരിക്കുന്നത് എവിടെയാണ്? മനസ്സിനുള്ളിലാണ്. അതിനെ കൺട്രോൾ ചെയ്യാൻ ആർക്കാ പറ്റുക? ബുദ്ധി കൊണ്ട് മാത്രമേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ദ്രിയങ്ങളെക്കാളും ഉത്കൃഷ്ടത മനസ്സിനുണ്ട്, മനസ്സിനേക്കാളും ബുദ്ധിക്കുണ്ട്. എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോചിപ്പിക്കുന്നു. നമുക്ക് ജ്ഞാനമുണ്ടെങ്കിൽ കൂടി ചില സമയത്ത് നമുക്ക് തോന്നും, നമ്മൾക്ക് കണ്ണുകൊണ്ട് കണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രസ്സോ അതല്ലെങ്കിൽ ഗോൾഡ് ഓർണമെന്റ്സ് എന്തായാലും നമുക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് വേണം എന്ന് തോന്നും. കാറോ അതല്ലെങ്കിൽ അതിനേക്കാളും കോസ്റ്റ്ലി ആയിട്ടുള്ളത് എന്താണ്, അതൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നതും അല്ലെങ്കിൽ കഴിക്കുന്നതും ഒക്കെ നമുക്ക് വേണം എന്ന് തോന്നും. അതാണ് നമ്മുടെ ജ്ഞാനം എന്ന് പറയുന്നതിനെ ആവരണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ അറിവും ബുദ്ധിയും എല്ലാം ഇതില് മറയ്ക്കപ്പെടുന്നു. എന്തിലൊക്കെയാണ് കാമം ഇരിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ആത്മാവിനെ മോഹിപ്പിക്കുന്നത് ഇതൊക്കെയാണ്. ഓക്കെ, 41 പറയുന്നു, ഇന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിക്കേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെയാണ് നമ്മൾ ഫസ്റ്റ് കൺട്രോൾ ചെയ്യേണ്ടത്. കണ്ണിനെയും കാതിനെയും എല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുക. ടേസ്റ്റ്, ടങ്ങിനെയാണ് നമ്മൾ ഫസ്റ്റ് കൺട്രോൾ ചെയ്യുന്നത്. ടങ്ങിനെ എങ്ങനെയാ കൺട്രോൾ ചെയ്യുക? നാമജപം ചെയ്യുക, നാമം ജപിക്കുക, പിന്നെ നമ്മൾ പ്രസാദം ഭക്ഷിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? പ്രസാദം സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ ടങ് എന്ന് പറയുന്നത് പ്യൂരിഫൈഡ് ആവും. ജപം ചെയ്യുന്നതോടുകൂടി നമ്മുടെ മനസ്സും പ്യൂരിഫൈഡ് ആവും. ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് അത് കൺട്രോൾ ചെയ്താൽ ബാക്കി എല്ലാം കൺട്രോൾഡ് ആവും താനെ. ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ആദ്യം ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. ഭഗവാൻ സെൻസ് കൺട്രോൾ ആണ് ഇവിടെ പറയുന്നത്. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ജ്ഞാനമില്ലാതാകും. നമ്മൾക്ക് എന്തെങ്കിലും വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ആസക്തി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ബുദ്ധി തന്നെ നമുക്ക് നഷ്ടമാകും. ആത്മസാക്ഷാത്കാരവും ഇല്ലാതാകും. എന്തുകൊണ്ടാണ്? നമ്മൾ അതിന് പുറകെ പോകും. നമ്മൾക്ക് ഭക്തി എന്താ ചെയ്യേണ്ടതിന് നമ്മൾക്ക് അതിന് നേരമുണ്ടാകില്ല. അതുകൊണ്ടാണ് നമ്മൾ ജപം ചെയ്യുക. അറ്റ്ലീസ്റ്റ് 1 മന്ത്രം, ഒരു മഹാമന്ത്രം, ഒരു മാലയെങ്കിലും ചെയ്യാൻ പറയുന്നത്. നമ്മളുടെ കുറച്ചെങ്കിലും നമ്മൾക്ക് കൺട്രോൾ ചെയ്യാനുള്ള പവർ ഉണ്ടാവും. ഭഗവത്ഗീത എന്താണ് എന്ന് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാനുള്ള അർഹതയുണ്ടാകും. അതുകൊണ്ടാണ് എന്താ ചെയ്യുന്നത്? നമ്മളുടെ കാളിയന്റെ പുറത്തെ മർദ്ദനം ചെയ്ത, ഡാൻസ് ചെയ്ത കൃഷ്ണനെ പോലെ തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നാമവും ഭഗവാനും തുല്യമാണ്. അപ്പൊ ഭഗവാൻ മ്യൂട്ട് ചെയ്യുക പ്ലീസ്.
മ്യൂട്ട് ചെയ്യാം. നമ്മളുടെ നാവിൽ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞാൽ ഭഗവാനും തുല്യമാണ്. ഭഗവാന്റെ രൂപവും നാമവും പ്രസാദവും എല്ലാം തുല്യമാണ്. അപ്പൊ നമ്മൾ നാമം ജപിക്കുമ്പോ ഭഗവാൻ നമ്മളുടെ നാവില് നർത്തനം ചെയ്യുകയാണ്. കാളിയനെ പോലെ തന്നെ, കാളിയന്റെ ശിരസിൽ നർത്തനം ചെയ്ത ഭഗവാനെ പോലെ തന്നെ നമ്മളുടെ നാവിലും നർത്തനം ചെയ്യുകയാണ് ഭഗവാൻ. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള കാമവും ക്രോധവും അല്ലെങ്കിൽ എന്തെല്ലാമാണോ നെഗറ്റിവിറ്റി ഉള്ളത് അതെല്ലാം വിഷം പോലെ, യമുന നിർവിഷാഭവതി, യമുനയെ നിർവിഷമാക്കിയതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലും ഭഗവാൻ പ്യൂരിഫൈ ചെയ്യും. ബലരാമനെയും കൃഷ്ണനെയും ഒക്കെയാണ് നമ്മള് നാവില് നർത്തനം ചെയ്യാനായിട്ട് വിളിക്കുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ. അപ്പൊ ഭഗവാൻ പറയുന്നു, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഇത് എങ്ങനെ നശിപ്പിക്കാം? നമുക്ക് ഇത് നാമജപത്തിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. സോറി, 1 സെക്കൻഡ്. ഇനി സെൽഫ് കൺട്രോൾ അല്ലെങ്കിൽ മൈൻഡ് കൺട്രോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് 3rd ലെസണില് കർമ്മയോഗത്തില് ഭഗവാൻ പറയുന്നു. 3.42 പറയുന്നു, ഇന്ദ്രിയാണി പരാണ്യഹോ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാബുദ്ധിർ യോബുദ്ധേ പരതസ്തുതഃ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. ജഡമായിട്ട് കിടക്കുന്നതിനേക്കാളും എത്രയോ ഉത്കൃഷ്ടമാണ് നമ്മളുടെ കണ്ണുകൊണ്ട് കാണുക, ചെവി കൊണ്ട് കേൾക്കുക. ഇതെല്ലാം ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് തന്നിരിക്കുന്നത്? അത് പക്ഷേ നമ്മള് മനസ്സിലാക്കാൻ വൈകും. അപ്പൊ കർമ്മേന്ദ്രിയങ്ങൾ ജഡമായിട്ട് കിടക്കുന്നതിനേക്കാളും ഉത്കൃഷ്ടമാണ്. മനസ്സാണെങ്കിലോ ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. കുറച്ചും കൂടി കൺട്രോൾ ചെയ്യാൻ നമുക്ക് മനസ്സുകൊണ്ട് സാധിക്കും. മനസ്സിനെ എന്തുകൊണ്ട് കൺട്രോൾ ചെയ്യാം? ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാം. അപ്പൊ നമ്മൾ എന്തായി? ആത്മാവ് സേഫായി. ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കുതിരകളെ പോലെയാണ്, കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെയാണ് നമ്മളുടെ സെൻസസ് എന്ന് പറയുന്നത്. അതിനെ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് നമ്മൾ നിയന്ത്രിക്കുക. എന്നിട്ട് ആ മനസ്സിനെ ബുദ്ധിയാകുന്ന സാരഥി അതിനെ കൺട്രോൾ ചെയ്യുക. എന്നിട്ട് അപ്പൊ എന്താ സംഭവിക്കുക? പുറകിലിരിക്കുന്ന ആത്മാവ് സേഫായി. ഇതാണ് മൈൻഡ് കൺട്രോളിന് ഭഗവാൻ പറയുന്ന ട്രിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ദ്രിയാണി പരാണ്യഹോ ഇന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാബുദ്ധിർ യോ ബുദ്ധി പരതസ്തുതഃ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്, ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു, ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. എന്ന് വെച്ചാൽ 5 ഇന്ദ്രിയങ്ങളുണ്ട് നമ്മൾക്ക്. 5 ഇന്ദ്രിയങ്ങൾ കുതിരകളാണ്, കടിഞ്ഞാണില്ലാത്ത കുതിരകളെ പോലെ. അതിന്റെ കടിഞ്ഞാണാണ് മനസ്സ് എന്ന് പറയുന്നത്. കടിഞ്ഞാൺ കൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്യുക. എന്നിട്ട് സാരഥിയാണ് നമ്മളുടെ ബുദ്ധി എന്ന് പറയുന്നത്. ഈ കൺട്രോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പുറകിലിരിക്കുന്ന രഥത്തിലിരിക്കുന്ന ആത്മാവ്, നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് സേഫായി. ഓക്കെ, കർമ്മബന്ധങ്ങളിൽ നിന്നും കർമ്മഫലങ്ങളിൽ നിന്നുമൊക്കെ മുക്തിയാകാനുള്ള മൈൻഡ് കൺട്രോൾ ടെക്നിക്കാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കർമ്മയോഗം എന്ന് പറഞ്ഞ ലെസൺ ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കുക, എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും പറയുക. ഹരേ കൃഷ്ണ. പറയുക. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കൂ, ഡൗട്ട് എന്തെങ്കിലും പറയൂ. അതല്ലെങ്കിൽ നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ആരും എന്താ മിണ്ടാത്തത്? 1 hour ഞാൻ ഇത്രയും ഇരുന്ന് സംസാരിച്ചിട്ടൊന്ന് ജസ്റ്റ് അറ്റ്ലീസ്റ്റ് ഹരേ കൃഷ്ണ പറയൂ. ഹരേ കൃഷ്ണ മാതാജി. മനസ്സിലായോ ഇല്ലേന്ന് പറയുന്നു. മനസ്സിലായി മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇഷ്ടാവുന്നുണ്ടോ ക്ലാസ്? ഇഷ്ടമാണ് മാതാജി. മാതാജി കുറച്ച് ഫാസ്റ്റ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായാൽ പോരെ ഫാസ്റ്റ് ആണെങ്കിലും. നമുക്ക് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് പോയിട്ടല്ലേ ഇന്ന് 9 മണിക്ക് നിർത്താൻ പറ്റിയത്. അതെ മാതാജി, യൂട്യൂബ് നോക്കിയിട്ട് പിന്നെ ഞങ്ങള് വേണ്ട കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുന്നുണ്ട്.
ഓക്കെ. ഇത് പേടിക്കാനൊന്നുമില്ല. സെക്കൻഡ് ലെവലാവുമ്പോ എല്ലാം ഒന്നും കൂടി ഒന്ന് പഠിക്കും ഡീപ്പായിട്ട്. അപ്പം ഫസ്റ്റ് ലെവലിൽ നമ്മൾ മനസ്സിലാക്കി പോവുക എന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, എനിക്ക് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം വെച്ചാല് എനിക്ക് 1-2 മെസ്സേജ് വന്നിരുന്നു എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ക്ലാസ് തുടങ്ങിയിട്ടേ ഉള്ളല്ലോ എന്ന് ഞാൻ എന്നിട്ട് റിപ്ലൈ കൊടുത്തു. കാരണം വെച്ചാൽ ദയവായിട്ട് ആരും ക്ലാസ് കഴിയാതെ 10 എന്താ പറയണ്ടേ 18 ദിവസത്തെ അറ്റൻഡ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ടിരിക്കരുത്. ഓരോ ദിവസവും നമ്മൾ പഠിച്ച് മനസ്സിലാക്കി നമ്മൾ എന്താണ് മനസ്സിലാക്കിയെന്ന് അറിഞ്ഞ ശേഷം മാത്രം ദയവ് ചെയ്തെല്ലാരും ക്വിസ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് മേടിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അതിന് ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. രേണു മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. മിനി മാതാജി, രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ.